നമസ്കാരം. സ്റ്റാൻഡർഡ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതി. പ്രധാന വാർത്തകൾ. നുണങ്ങൾ പ്രചരിപ്പിച്ച LDF സർക്കാരിന്റെ നേട്ടങ്ങളെ മറയ്ക്കാനാണ് ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതെന്ന് മന്ത്രി AK ബാലൻ. ജില്ലാ PSC ഓഫീസിന്റെ കെട്ടിട നിർമ്മാണം ഒരു വർഷത്തിനകം പൂർത്തിയാക്കുമെന്നും AK ബാലൻ. ആരോഗ്യമേഖലയിൽ സമഗ്രമാറ്റത്തിനുള്ള നടപടികളുമായി സർക്കാർ മുന്നേറുകയാണെന്ന് മന്ത്രി KK ശൈലജ. പ്രതിരോധത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ആരോഗ്യമേഖലയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി. സമൂഹത്തിന്റെ ആകെ അംഗീകാരം പിടിച്ചുപറ്റാൻ കഴിയുന്നവരായി കലാകാരന്മാർ മാറണമെന്ന് പ്രശസ്ത സിനിമാ താരം KPSC ലളിത. കഠിന പരിശ്രമത്തിലൂടെ മാത്രമേ ഏതൊരാൾക്കും സമൂഹത്തിന്റെ ഉന്നതിയിലെത്തുവാൻ കഴിയുകയുള്ളൂ എന്നും KPSC ലളിത. വിദ്യാഭ്യാസത്തിന്റെ നന്മകൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുവാൻ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കണമെന്ന് KD പ്രസന്നൻ MLA. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് മാത്രമേ സാമൂഹിക അവബോധമുള്ള പൗരന്മാരാകാൻ കഴിയുകയുള്ളൂ എന്നും KD പ്രസന്നൻ. സ്ത്രീ സമൂഹത്തിന് സ്വയം പര്യാപ്തത നേടാൻ കുടുംബശ്രീ പ്രസ്ഥാനങ്ങൾക്ക് കഴിയണമെന്ന് KBABU MLA. സ്ത്രീകൾക്ക് മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാക്കിയെടുക്കുന്നതിൽ കുടുംബശ്രീ പ്രസ്ഥാനം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും KBABU. വാർത്തകൾ വിശദമായി. നുണകൾ പ്രചരിപ്പിച്ച് LDF സർക്കാരിന്റെ നേട്ടങ്ങളെ മറയ്ക്കാനാണ് ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതെന്ന് മന്ത്രി AK ബാലൻ. ജില്ലാ PSC ഓഫീസിന് സ്വന്തമായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഒരു ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മനുഷ്യൻ അദ്ദേഹം ഞാനന്ന് പ്രാക്ടീസ് ചെയ്യപ്പെട്ട ചേംബറിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ തോന്നിയെ കുറിച്ച് വളരെ നന്നായി, ഇത് ഒരു അംഗങ്ങളാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ അധികാരം അദ്ദേഹത്തിൻ്റെ കോടതി ഹാജരാകാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ അതിലേക്ക് അതുകൊണ്ട് എൻ്റെ വീട് ഉപയോഗപ്പെടുത്തി അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ വീട് ഉപയോഗപ്പെടുത്തി എനിക്കോ എന്തെങ്കിൽ നേട്ടം ഉണ്ടാക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടില്ല എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ വിശ്വസിച്ചത്. ഇത് കോട്ടയുടെ ഒരു നീങ്ങൾ 100 മീറ്റർ ദൂരെയാണ് എന്നതുകൊണ്ട് തന്നെ ആർക്കൈവ്സിൻ്റെ 2 വർഷം പൂർത്തിയാക്കുന്ന LDF സർക്കാർ നവകേരള നിർമ്മിതിക്കായി നടത്തുന്ന മികച്ച പ്രവർത്തനങ്ങളെ തമസ്കരിക്കാനും ഇല്ലാതാക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും AK ബാലൻ പറഞ്ഞു. 1 വർഷത്തിനുള്ളിൽ തന്നെ ജില്ലാ PSC ഓഫീസിന് സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. PSC ചെയർമാൻ MK സക്കീർ അധ്യക്ഷനായിരുന്നു. PSC അംഗം P ശിവദാസൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K ശാന്തകുമാരി, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ജില്ലാ കളക്ടർ P സുരേഷ് ബാബു, EK ഹൈദ്രു, V രഞ്ജിത് തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യമേഖലയിൽ സമഗ്രമാറ്റത്തിനുള്ള നടപടികളുമായി സർക്കാർ മുന്നേറുകയാണെന്ന് മന്ത്രി KK ശൈലജ. പാലക്കാട് ജില്ലാ ആശുപത്രി ഗവൺമെന്റ് സ്കൂൾ നഴ്സിംഗ് ഹോസ്റ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി. ഒന്ന്, ഗൾഫ് രാജ്യങ്ങളിലും നമ്മൾ സാധാരണ പോകുന്ന മറ്റു രാഷ്ട്രങ്ങളിലുമെല്ലാം തന്നെ അവരുടേതായിട്ടുള്ള പ്രതിസന്ധി അവിടെയെല്ലാം ഉണ്ടായപ്പോൾ അവരുടെ നാട്ടിൽ പഠിച്ചിറങ്ങുന്ന ആളുകൾക്ക് ജോലി കൊടുക്കണം എന്നുള്ളൊരു മനോഭാവത്തിൽ അവരെത്തിച്ചേരുകയാണ്. അതുകൊണ്ട് പുറമേ നിന്ന് വരുന്നവർക്ക് ധാരാളമായിട്ട് അവസരങ്ങൾ കൊടുക്കാൻ പല രാജ്യങ്ങളും തയ്യാറാവുന്നില്ല എന്ന വസ്തുതയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളോട് മത്സരിക്കാൻ മറ്റു പല സംസ്ഥാനങ്ങളും എല്ലാം ഇപ്പോൾ തയ്യാറായി വന്നിരിക്കുകയാണ്. വെളിയിൽ ജോലി തേടി പോകാൻ നേരത്തെ നമുക്ക് കിട്ടിയിരുന്ന ട്രെയിനിങ്ങുകൾ, നമ്മുടെ പെർഫോമൻസ്, അതിലെല്ലാം ഉണ്ടായിരുന്ന ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഇപ്പോഴില്ലേ എന്ന് ദ്യോതിപ്പിക്കുന്ന രീതിയിലാണ് ചിലരുടെ സമീപനങ്ങൾ. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് ആഗ്രഹിക്കുന്നത് ഇവിടെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ എന്തായാലും കഴിയില്ല, കഴിയാവുന്ന ആളുകളെ കേരളത്തിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, ബാക്കിയുള്ളവർക്ക് നല്ല സ്കിൽ ഡെവലപ്മെന്റ് ട്രെയിനിങ് ഒക്കെ കൊടുത്തുകൊണ്ട് ഏറ്റവും പ്രാപ്തരാക്കി കിട്ടാവുന്നതെല്ലാം ജോലി നേടുന്നതിനുള്ള സാധ്യത ഒരുക്കുക എന്നതാണ്. പ്രതിരോധത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ആരോഗ്യമേഖലയിൽ നടപ്പിലാക്കുവാൻ സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും KK ശൈലജ പറഞ്ഞു. സംസ്ഥാനത്ത് നിന്നും നഴ്സിംഗ് കഴിഞ്ഞിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ തന്നെ തൊഴിൽ നൽകുന്നതിനുള്ള സൗകര്യം ഒരുക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK ശാന്തകുമാരി അധ്യക്ഷയായിരുന്നു.
PWD അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുത്തു, ജില്ലാ കളക്ടർ ഡോക്ടർ പി സുരേഷ് ബാബു, കെ ബിനുമോൾ, ഡോക്ടർ പി കെ ജയശ്രീ, ഡോക്ടർ രചന ചിദംബരം, ഡോക്ടർ രമാദേവി, DMO കെ പി റീത്ത, TS ആശാദീപ് എന്നിവർ സംസാരിച്ചു. സമൂഹത്തിന്റെ ആകെ അംഗീകാരം പിടിച്ചുപറ്റുന്നവരായി കലാകാരന്മാർക്ക് മാറാൻ കഴിയണമെന്ന് ചലച്ചിത്ര താരം KPSC ലളിത. അഞ്ചുമൂർത്തിമംഗലം ഗാന്ധി സ്മാരകം UP സ്കൂളിന്റെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേരള സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ കൂടിയായ KPSC ലളിത. പക്ഷേ KPSC വരാൻ കാരണം എന്റെ അച്ഛൻ അന്ന് ചങ്ങനാശ്ശേരിയിൽ ഉണ്ടായിരുന്ന കുറെ പാർട്ടി പ്രവർത്തകർ, നമ്മുടെ സഹാക്കൾ, എന്റെ അച്ഛന്റെ ഏറ്റവും വലിയ അടുത്ത ഫ്രണ്ട് എന്ന് പറയാം. എന്റെ അച്ഛനും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരാളായിരുന്നത് കൊണ്ടും എന്നെ KPSC എടുക്കണം എന്നുള്ള ഒരു, അന്ന് KPSC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു സിനിമയോ ഒന്നും അല്ല നോക്കണം, KPSC എങ്ങനെയെങ്കിലും കടന്നുകൂടുക എന്നുള്ള ഒരു ഒരു ആഗ്രഹമായിരുന്നു, ഒരു അഭിമാനമായിരുന്നു. ഒന്നാമത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമിതി എന്നുള്ളതിൻ്റെ ഒരു വലിയ പേര്. KPSC നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ വളർന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് KPSC ആണോ വളർന്നത് എന്നും അത് ഇന്നും ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരു വാക്കായിട്ടാണ് നിൽക്കുന്നത്. KPSC കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാടകമൊക്കെയാണ് പാർട്ടിക്കന്ന് വളരെ ബലം കൊടുത്ത നാടകങ്ങളായിരുന്നു. മൂലധനം മുടിയിലായവർക്ക് കഠിന പരിശ്രമത്തിലൂടെ മാത്രമേ ഏതൊരാൾക്കും സമൂഹത്തിന്റെ ഉന്നതിയിലെത്താൻ കഴിയുകയുള്ളൂ എന്നും അവർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK ചാമുണ്ണി അധ്യക്ഷനായിരുന്നു. ആലത്തൂർ AEO സുധീർ ബാബു, BPO മോഹനൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കുമാരൻ, M കൃഷ്ണകുമാർ, K വിശ്വനാഥൻ, പ്രവീണ സന്തോഷ്, സിന്ധു മനോജ്, MK വിനോദ്, K പീതാംബരൻ, N രവിദാസൻ മാസ്റ്റർ, PT ജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഉമ്മർ മാസ്റ്റർക്കുള്ള യാത്രയപ്പ് നടന്നു. വിദ്യാഭ്യാസത്തിന്റെ നന്മകൾ വിദ്യാർത്ഥികൾക്ക് എത്തണമെങ്കിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കണമെന്ന് KD പ്രസന്നൻ MLA. പുന്നപ്പാടം AMLP സ്കൂളിന്റെ 79th വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് മാത്രമേ സാമൂഹിക ബോധമുള്ള പൗരന്മാരാകാൻ കഴിയുകയുള്ളൂ എന്നും KD പ്രസന്നൻ പറഞ്ഞു. സർക്കാർ സ്കൂളുകൾക്കൊപ്പം എയ്ഡഡ് സ്കൂളുകളുടെ സമഗ്ര വികസനത്തിനു വേണ്ടിയും ദിശ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് PM കലാധരൻ, പ്രധാന അധ്യാപിക KN രാധാമണി, BPO മോഹനൻ, KOMANA, PALI, TM അഷറഫ്, ഉമ്മർ ഫാറൂഖ്, P സുന്ദരൻ, PH അബ്ദുൾ റഹ്മാൻ, PV ശിവൻ, PH അബ്ദുൾ ഖാദർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് സൈക്കിളുകളും വിതരണം ചെയ്തു. തങ്ങളുടെ ലാഭം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളാണ് എന്നതുകൊണ്ട് അവരുടെ അത്തരം വിദ്യാലയങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസം ഈ നാടിനെ നശിപ്പിക്കുന്ന നിലയിലേക്ക് അതിന് ഗുണാംശം കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് ഗവൺമെന്റ് കണ്ടെത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന നിലയ്ക്കുള്ള നന്മകൾ വിതരണം ചെയ്യാൻ കഴിയാവുന്ന നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ ശക്തിപ്പെടുത്തണം എന്ന് തീരുമാനിച്ചു. അത്തരം പൊതുവിദ്യാലയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. സർക്കാരിന്റെ നേരിട്ടുള്ള ഉടമസ്ഥയുള്ള സർക്കാർ വിദ്യാലയങ്ങളെ കഴിച്ചാൽ മറ്റെല്ലാ പങ്കും നിർവഹിക്കുന്ന എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതിനെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് നമുക്ക് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി കഴിയും. സ്ത്രീ സമൂഹത്തിന് സ്വയം പര്യാപ്തത നേടാൻ കുടുംബശ്രീ പ്രസ്ഥാനങ്ങളിലൂടെ കഴിയണമെന്ന് കെ ബാബു MLA. ഇലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളുടെ വായ്പാ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ പിന്നാമ്പുറങ്ങളിൽ വീടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കൂടേണ്ടവരെല്ലാ സ്ത്രീകളെന്നും അവരും ഈ സമൂഹത്തിനെ മാറ്റിമറിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കേണ്ടവരാണെന്നും സാമൂഹ്യ മാറ്റത്തിന്റെ പങ്കാളികളായ സ്ത്രീകളെയും ഈ സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അയൽക്കൂട്ടങ്ങളുടെ പ്രവർത്തനത്തെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടു പോകുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സ്ത്രീകളുടെ ശാക്തീകരണത്തിന്റെ ഭാഗമായി ഓരോ വർഷത്തിലും നമുക്കറിയാം ത്രിതല പഞ്ചായത്തുകളിലേക്ക് അനുവദിക്കപ്പെടുന്ന സംഖ്യ 10% വരുന്ന സംഖ്യയും സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കുക. കേവലം തിരിച്ചടവ് കേന്ദ്രങ്ങളായി മാത്രം കുടുംബശ്രീ പ്രസ്ഥാനം മാറുന്നതെന്നും കെ ബാബു പറഞ്ഞു. സ്ത്രീകൾക്ക് മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാക്കിയെടുക്കുന്നതിൽ കുടുംബശ്രീ പ്രസ്ഥാനങ്ങൾ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇലവഞ്ചേരി സർവീസ് സഹകരണ ബാങ്കാണ് പഞ്ചായത്തിലെ 78 കുടുംബശ്രീകൾക്ക് വായ്പ അനുവദിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാ രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു.
സരിത നാരായണൻ, കെ കൃഷ്ണൻകുട്ടി, വി സൈതലവി, പി എസ് വിശ്വനാഥൻ, ശ്രീജ രാജീവ്, കെ ശിവരാമൻ, രേണുക എന്നിവർ സംസാരിച്ചു. നെന്മാറയുടെ അഭിമാനമായ ഗൃഹോപകരണ വിപണന കേന്ദ്രം മിനി ഏജൻസീസ് 33 വർഷത്തെ സേവന പാരമ്പര്യവും കേരളത്തിലും തമിഴ്നാട്ടിലുമായി 240 ഷോറൂമുകളുമുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചെയിൻ ഷോപ്പായ വൈറ്റ് മാർട്ടിന്റെ ഫ്രാഞ്ചൈസിയോടുകൂടി പ്രവർത്തിക്കുന്ന മിനി ഏജൻസീസ്. എയർ കണ്ടീഷണർ, LED TV, റെഫ്രിജറേറ്റർ, വാഷിംഗ് മെഷീൻ, അവൻ, ഗ്രൈൻഡർ, മിക്സി, ഫാൻ, കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങളും ബജാജ് ഫിനാൻസിന്റെ സഹകരണത്തോടെ പലിശരഹിത തവണ വ്യവസ്ഥയിൽ പെർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം. കൂടാതെ പ്രമുഖ കമ്പനികളുടെ തയ്യൽ മെഷീൻ, വുഡൻ ആൻഡ് സ്റ്റീൽ ഫർണിച്ചറുകൾ, വയറിംഗ് സാമഗ്രികൾ, പമ്പ് സെറ്റുകൾ, സോളാർ ഇൻവെർട്ടറുകൾ, സോളാർ വാട്ടർ ഹീറ്റർ എന്നിവ 3 വർഷ വാറണ്ടിയോടെ കുറഞ്ഞ ചെലവിൽ പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ഫിറ്റ് ചെയ്തു കൊടുക്കുന്നു. മറ്റുള്ളവരിൽ നിന്നും വിലക്കുറവ്, അതാണ് ഞങ്ങളുടെ പ്രത്യേകത. മിനി ഏജൻസീസ് നെന്മാറ. ഇത് പൂരങ്ങൾ തന്നാട്, വൻകിട ചെറുകിട പലകിട മനുഷ്യർ അധ്വാനിക്കും നാട്. ഇത് വളരും നാടിനൊരർപ്പണം, പൈതൃകം അതിലളവില്ലാതെ. ന്യൂട്രിച്യൂർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. വടക്കഞ്ചേരി കോഓപ്പറേറ്റീവ് ബാങ്ക് നീതി മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം. വടക്കഞ്ചേരി കോഓപ്പറേറ്റീവ് ബാങ്കിൽ പുതുതായി ആരംഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം 24 March ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30 മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിർവഹിക്കും. ചടങ്ങിൽ സഹകരണ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. എല്ലാ മരുന്നുകളും 12% to 40% വരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീനാരായണ പബ്ലിക് സ്കൂൾ, വള്ളിയോട്, വടക്കഞ്ചേരി. അഫിലിയേറ്റഡ് ടു CBSE 930517, ന്യൂഡൽഹി. ഈ വിദ്യാലയത്തിൽ LKG മുതൽ +2 വരെ 1600 കുട്ടികൾ പഠിക്കുന്നു. ഹൈടെക് നിലവാരത്തിലുള്ള സ്മാർട്ട് ക്ലാസുകൾ, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠന സൗകര്യം, വെൽ എക്യുപ്ഡ് സയൻസ് ആൻഡ് കമ്പ്യൂട്ടർ ലാബ്, വിപുലമായ പുസ്തക ശേഖരത്തോടുകൂടിയ ഡിജിറ്റൽ ലൈബ്രറി, വിശാലമായ 700 m പ്ലേ ഗ്രൗണ്ട്, 7 ഗെയിംസ്, അതിലെല്ലാം ദേശീയതലത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ, ആലത്തൂർ താലൂക്കിന്റെ എല്ലാ ഭാഗത്തേക്കും വാഹന സൗകര്യം, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, ആർട്സ് ആൻഡ് മ്യൂസിക്, യോഗ പരിശീലനം, കൗൺസിലിംഗ് ആൻഡ് കരിയർ ഗൈഡൻസ്. ബോർഡ് എക്സാമിൽ 100% വിജയം. KG മുതൽ +2 വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഫോൺ 0492257500, 0492257600. പരിശുദ്ധ സ്വർണം ഏറെ വിശ്വാസ്യതയോടെ ഒട്ടും തന്നെ കളങ്കമില്ലാതെ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നു KAM ജുവലറി. 1935 മുതൽ നെല്ലറയുടെ നാട്ടിലെ നിഷ്കളങ്ക ഹൃദയങ്ങളിൽ ഇടം നേടിയ പരിശുദ്ധ നാമം ഒളിമങ്ങാത്ത വിശ്വാസദീപ്തിയുമായി സ്വർണ വ്യാപാര രംഗത്ത് 4th generation. BIS 916 സ്വർണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. കാണാമറയത്തെ കബളിപ്പിക്കലില്ലാത്ത, മായവും കലർപ്പുമില്ലാത്ത സുതാര്യമായ വ്യാപാര വ്യവസ്ഥകളോടെ വടക്കൻചേരിയിലെ ആദ്യത്തെ ഗവൺമെന്റ് അംഗീകൃത സ്വർണാഭരണശാല, 80 സുവർണപ്രഭ, KAM ജുവലറി, വടക്കൻചേരി. പൊതുമേഖലാ സ്ഥാപനമായ BSNL കേബിൾ TV സേവനദാതാക്കളായ സ്റ്റാർനെറ്റിന്റെ സഹകരണത്തോടെ ഇന്റർനെറ്റ് സൗകര്യം യാഥാർത്ഥ്യമാക്കുന്നു. ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി ഒപ്റ്റിക്കൽ ഫൈബർ വഴിയാണ് എല്ലാ വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നത്. കേബിൾ TV രംഗത്ത് നിരവധി വർഷങ്ങളുടെ പരിചയ സമ്പത്തുള്ള പ്രാദേശിക ഓപ്പറേറ്റർമാരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന BSNL ബ്രോഡ്ബാൻഡ് ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം. ലോകം നിങ്ങളുടെ വിരൽ തുമ്പിലാക്കുവാൻ BSNL ബ്രോഡ്ബാൻഡ് തന്നെ തിരഞ്ഞെടുക്കൂ. വിദ്യാഭ്യാസ രംഗത്തും വിപണന രംഗത്തും വൻ മുന്നേറ്റമുണ്ടാക്കാൻ സ്റ്റാർനെറ്റിലൂടെ BSNL കണക്ഷൻ നേടും. ഹൈസ്പീഡ് ഡാറ്റ അപ്ലോഡ് ചെയ്യുന്നതിനും ഡൗൺലോഡ് ചെയ്യുന്നതിനും ഏറ്റവും മികച്ചത് BSNL ബ്രോഡ്ബാൻഡ്. നിങ്ങളുടെ സ്ഥാപനങ്ങളിലെയും വീടുകളിലെയും തത്സമയ ദൃശ്യങ്ങൾ എവിടെയിരുന്നും തടസ്സം കൂടാതെ CCTV സംവിധാനത്തിലൂടെ നിരീക്ഷിക്കുന്നതിനും BSNL ബ്രോഡ്ബാൻഡ് സ്വന്തമാക്കൂ.
വടക്കഞ്ചേരി കോപ്പറേറ്റീവ് സർവീസ് ബാങ്കിന്റെ വടക്കഞ്ചേരി പാലക്കാട് വിവിധ നിക്ഷേപ പദ്ധതികൾ, നിക്ഷേപങ്ങൾക്ക് ആകർഷകമായ പലിശ തിരിച്ചടവ് ശേഷിയും മതിയായ ജാമ്യവുമില്ലെങ്കിൽ എല്ലാ ആവശ്യങ്ങൾക്കും വായ്പ. ഏറ്റവും എളുപ്പത്തിൽ സ്വർണ്ണപ്പണയ വായ്പ. നിക്ഷേപകർക്ക് സൗജന്യ ഡിവി സൗകര്യം. എല്ലാ സേവനങ്ങളും വൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ലഭ്യമാണ്. ഫോൺ 0492225265 944749616 0492226609. മനസ്സിലിണങ്ങിയ സ്വപ്ന ഭവനത്തിന് നിറച്ചാർത്തം നൽകുവാൻ രഞ്ജിത്ത് ടിമ്പേഴ്സ് ആൻഡ് ഫർണിച്ചർ കാത്തങ്കോട്ട ചിറ്റിലഞ്ചേരി. പാലക്കാട് ജില്ലയിലെ പ്രമുഖ ടിമ്പർ വ്യാപാരിയായ രഞ്ജിത്ത് സ്വാമി ഉടൻ ഫർണിച്ചർ നിർമ്മാണ രംഗത്ത് പുതുമകൾ സമ്മാനിക്കുന്നു. ആധുനികവും പരമ്പരാഗതവുമായ ശൈലിയിലുള്ള വൈവിധ്യമാർന്ന അലങ്കാര മര നിർമ്മിത ഗൃഹോപകരണങ്ങൾ, മികവുറ്റ ഓഫീസ് ഫർണിച്ചറുകൾ, ഇന്റീരിയർ വുഡ്വർക്കുകൾ എന്നിവ വിദഗ്ധരായ തൊഴിലാളികളുടെ കരവീരത്തിൽ ഗുണനിലവാരത്തോടുകൂടി ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം നിർമ്മിച്ചു നൽകും. രഞ്ജിത്ത് ടിമ്പേഴ്സ് ആൻഡ് ഫർണിച്ചർ, കാത്താംപട്ട, ചിറ്റിലഞ്ചേരി. ഹെഡ് ഓഫീസ് രഞ്ജിത്ത് സോമിൽ ആൻഡ് ടിമ്പേഴ്സ്, മുടപ്പല്ലൂർ. ബ്രാഞ്ച് കാത്താംപട്ട. സങ്കല്പത്തിൽ പൊന്നിൻ ചാരുത നൽകി ചെറുകുട്ടി സൺസ് ജ്വല്ലേഴ്സ്. വ്യത്യസ്തത നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതിലേറെ ഞങ്ങളും. ചെറുകുട്ടി സൺസ് ജ്വല്ലേഴ്സ്, ഗോൾഡ് ആൻഡ് ഡയമണ്ട്, മെയിൻ റോഡ് ആലത്തൂർ, ഒള്ളാച്ചി റോഡ് കൊല്ലംകോട്, സൗദാംബിക ജംഗ്ഷൻ ചിറ്റൂർ. വാർത്തകൾ തുടരുന്നു. മണപ്പാടം നാരായണ യു പി എസ് സ്കൂളിന്റെ 106th വാർഷികാഘോഷവും സ്മാർട്ട് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനവും നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി എ കെ ബാലൻ നിർവഹിച്ചു. പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ ഇസ്മയിൽ അധ്യക്ഷനായിരുന്നു. സ്കൂൾ മാനേജർ കെ കെ രാജേന്ദ്രൻ മാസ്റ്റർ, കെ എൻ ലത ടീച്ചർ, കെ എൻ സുകുമാരൻ മാസ്റ്റർ, സി കെ ചാമുണ്ണി, കെ ആർ സുധീർ ബാബു, കെ എ ജോയ് മാസ്റ്റർ, സി സജിത, ഇ ജയഗോപാലൻ, എസ് ഉഷാദേവി തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യ അക്ഷരം അകലിയ ഒരു സരസ്വതി ക്ഷേത്രമാണ്. സ്കൂളിന്റെ 106th വാർഷികാവും ഇവിടെ നടക്കും. ഏതാണ്ട് 700 വിദ്യാർത്ഥികൾ, 35 അധ്യാപകരുമുള്ള മണ്ഡലത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്കൂളായി ഇതിനെ മാറ്റിയെടുക്കാൻ സാധിച്ചു. അക്കാദമിക് നിലവാരത്തിൽ, പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികച്ച നിലവാരം പുലർത്തുന്ന കണ്ണമ്പ്ര കൊട്ടേക്കാട് വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ വയോജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. കൊട്ടേക്കാടിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുലോചന ഉദ്ഘാടനം ചെയ്തു. വനിതാ വേദി പ്രസിഡന്റ് ലക്ഷ്മിക്കുട്ടി സ്വാമിനാഥൻ അധ്യക്ഷയായിരുന്നു. അഡ്വക്കേറ്റ് പി എസ് ബിന്ദു നായർ സ്ത്രീകളും സമൂഹവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. വി സ്വാമിനാഥൻ, സി സി ചന്ദ്രബോസ്, എ രവീന്ദ്രൻ, ഐ അനിൽകുമാർ, സ്മിനേഷ് കുമാർ, സി സനോജ്, കെ ആർ പ്രഭാകരൻ, രേണുക കനകൻ, ശാന്തി മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. കുറെ കാലങ്ങളായിട്ട് വായന അന്യം നിന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ ഉടനീളം നമ്മൾ കണ്ടുവരുന്നത്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് വായനശാലകളും ഗ്രന്ഥശാലകളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി സർക്കാർ തന്നെ ഫണ്ടുകൾ മാറ്റിവെച്ച് വായനശാലകൾ കൂടുതൽ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അതിൻ്റെ കീഴിൽ ബുക്കുകളും ഒരുപാട് പുസ്തകങ്ങൾ ഇന്ന് വായനശാലകളിൽ വന്നിട്ടുണ്ട്. അത്തരം ബുക്കുകളെല്ലാം വായിച്ച് കൂടുതൽ അറിവിലേക്ക് നീങ്ങണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം വായനശാലകളെ നമ്മൾക്ക് മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. പാലക്കാട് പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ടോപ് 10 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ചൊവ്വാഴ്ച ആരംഭിക്കും. ഫിലിം ഫെസ്റ്റിവൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ കമൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജില്ലാ ലൈബ്രറി കൗൺസിൽ, ടോപ്പിൻ ടൗൺ എന്നിവയുമായി സഹകരിച്ചാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. 10 ദിവസങ്ങളായി നടക്കുന്ന ഫെസ്റ്റിവലിൽ ഇന്ത്യയിലെയും വിദേശത്തെയും ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ചലച്ചിത്രമേളയുടെ സമാപനം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ഇന്ദ്രൻസ് ഉദ്ഘാടനം ചെയ്യും. ഫെസ്റ്റിവലിൽ ഡയറക്ടർ ശശിശേഖരൻ, ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എം കാസിൻ മാസ്റ്റർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കൃത്യക്കണ്ടകിന്റെ പ്രശസ്തമായ സുവർണരേഖ അവതരിപ്പിക്കുകയാണ്. സുവർണരേഖയുടെ കുഞ്ഞുപോലിപ്പോൾ കിട്ടാനില്ലാത്ത സാഹചര്യമാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ അത്രയും ലോക അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ക്ലാസിക്കുകളെ കൂടി നമ്മൾ പരിചയപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. മറ്റൊന്നുള്ളത് നമ്മള് ഇതിന്റെ ഭാഗമായിട്ട് ഒരു ദിവസം ജോണപ്രഹാറിന് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. പോലീസ് സേനയിൽ പ്രമോഷൻ സാധ്യത വർദ്ധിപ്പിച്ചത് സംഘടനയുടെ മികവാണെന്ന് ഷൊർണൂർ DYSP എൻ മുരളീധരൻ. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ 30th ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിൽ പുതിയ പോലീസ് സ്റ്റേഷനുകൾ ആരംഭിച്ച നടപടി മാതൃകാപരമാണെന്നും എൻ മുരളീധരൻ പറഞ്ഞു. എൻ നൂർ മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. DK പൃഥ്വിരാജ്, CT ബാബുരാജ്, KT രാമദാസ്, P ശശികുമാർ, C സുന്ദരൻ, GD വിജയകുമാർ, A വിപിൻദാസ്, C സത്യൻ, KB വിജയകുമാർ, P കുമാരൻ എന്നിവർ സംസാരിച്ചു. നമ്മുടെ സ്റ്റേഷനിലെ ഈ പരേഡിന്റെ കുറവ്, കാര്യങ്ങൾ, നമ്മുടെ പട്ടാളക്കാരെ എന്തുകൊണ്ടാണ് ഡിസിപ്ലിൻ എന്നുള്ള സംഭവം നമ്മളത് മനസ്സിലാക്കണം. കാരണം നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പണിയും എടുക്കാൻ പറ്റൂ. ഒന്നാമത് നമ്മൾ പോലീസിൽ ബേസിക്കായിട്ട് പഠിക്കേണ്ടത് പരേഡാണ്. അതുപോലും അറിയില്ല, ആംസിനെ കുറിച്ചുള്ള ഡ്രില്ല് അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസിന്റെ അവസ്ഥ, അല്ലെങ്കിൽ പോലീസിന്റെ അവസ്ഥ എവിടെയാണ്? പിന്നെ കുറെ എസ്ഐമാർക്കേ പരേഡ് എടുക്കാൻ അറിയില്ല. പിന്നെ പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു കുറ്റാരോപണം നടത്തല്ലേ, എൻ്റെ എനിക്ക് നേരിട്ടുണ്ടായ അനുഭവം, കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഒന്നും അറിയുന്നില്ല. അതേപോലെ ആ പോലീസുകാരൻ തന്നെയാണ് നമ്മൾ ക്യൂബ് മാർച്ച് പറഞ്ഞപ്പോൾ വലതുകാലാണ് വെച്ചത്. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, വലതിനോട് ആഭിമുഖ്യം കൂടിയത് കൊണ്ടാണ് ഭരണം മാറിയ പിന്നെ ലോക്കലിലെത്തിയത് സ്പെഷ്യൽ യൂണിറ്റ് എന്നും ഞാൻ പറഞ്ഞു. ലോക ജലദിനത്തോടനുബന്ധിച്ച് കേരള ജലവിഭവ വകുപ്പ് പാലക്കാട് മൈനർ ഇറിഗേഷൻ ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം നടത്തി. ചിത്രരചനാ മത്സരത്തിന് പുറമെ പ്രസംഗം, പ്രശ്നോത്തരി എന്നീ മത്സരങ്ങളും ഉണ്ടായിരുന്നു. പാലക്കാട് ജില്ലയിലെ സംഭരണികൾ, പുഴകൾ, ഭാരതപ്പുഴ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് മത്സരങ്ങൾ നടത്തിയത്. ഒരു ഇടവേള കൂടി. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾ ഞങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. UBS വില്ലാസ് വടക്കഞ്ചേരി. സ്വന്തമായി ഒരു വീട് എല്ലാവരുടെയും എക്കാലത്തെയും ഒരു സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വടക്കഞ്ചേരിയിലെ പ്രമുഖ ഭവന നിർമ്മാതാക്കളായ UBS വില്ലാസ് നിങ്ങൾക്കായി ഒരുക്കുന്ന സുവർണാവസരം. 100% ഗുണമേന്മയോടെ പൂർണ്ണമായും വാസ്തുവിധി പ്രകാരം തയ്യാറാക്കിയ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഭവനങ്ങൾ UBSന്റെ മാത്രം പ്രത്യേകതയാണ്. സൂപ്പർ മാർക്കറ്റ്, 24 മണിക്കൂർ സെക്യൂരിറ്റി സേവനം, ഹെൽത്ത് ക്ലബ്, 24 മണിക്കൂറും ജല ലഭ്യത, മെയിന്റനൻസ് സർവീസ്, CCTV സർവൈലൻസ് തുടങ്ങിയവ UBS സേവനങ്ങളിൽ ഉൾപ്പെടുന്നു. 22 ലക്ഷം രൂപ മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീടുകൾ കുറഞ്ഞ പലിശ നിരക്കിൽ ഹോം ലോൺ അടിസ്ഥാനത്തിലും ലഭ്യമാക്കുന്നു. UBS വില്ലാസ്, UBS സിറ്റി, ആയക്കാട്, വടക്കഞ്ചേരി. ലക്ഷ്യത്തിലേക്കുള്ള യാത്ര. പാരമ്പര്യ തനിമയോടെ വീട്ടുപകരണങ്ങളും മറ്റും നിർമ്മിച്ച കേരളത്തിലെ ഒരു പഴയ കാലം. കാലം മാറിയെങ്കിലും പാരമ്പര്യ തനിമയും കലാചാരിതയും ഒട്ടും ചോരാതെ എല്ലാവിധ ഫർണിച്ചറുകളും മറ്റു മരസാമഗ്രികളും നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സിന്റെ വിശാലമായ ഷോറൂമിൽ. നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സിന്റെ സ്വന്തം തടിമില്ലുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ബലമേറിയ മരത്തടികളിൽ നിന്നും മനസ്സ് കവരുന്ന അഴകാർന്ന ഡിസൈനുകളിൽ ഒരു വീടിന് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചറുകളും മറ്റു മരസാമഗ്രികളും നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സ് നിർമ്മിച്ചു നൽകുന്നു. നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സ്, പാലക്കാട്. നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സ് മിതമായ നിരക്കിൽ ഇന്റീരിയർ ഡിസൈനിങ് ചെയ്തു കൊടുക്കുന്നു. നന്ദിയോടെ നിങ്ങൾ എന്നും നന്ദനത്തെ ഓർക്കും. പ്രൊപ്രൈറ്റർ പ്രേം കുമാർ, 9746241259744 7034017434. നന്ദനം.
സഹകരണ ബാങ്കിംഗ് മേഖലയിൽ 29 വർഷമായി നിസ്വാർത്ഥ സേവനം നടത്തിവരുന്ന ആലത്തൂർ പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് വടക്കഞ്ചേരി ബ്രാഞ്ച്. പുതിയ ഓഫീസ് കെട്ടിടം വടക്കഞ്ചേരി ടി ബിക്ക് സമീപം March 31 ശനിയാഴ്ച വൈകിട്ട് 3 ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി ശ്രീ എ കെ ബാലന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട സഹകരണ ടൂറിസം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, പി കെ ബിജു എം പി, കെ ഡി പ്രസേനൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. രാഷ്ട്രീയ സാമൂഹിക ഉദ്യോഗസ്ഥ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഉദ്ഘാടന പരിപാടിയിലേക്കും തുടർന്ന് വടക്കഞ്ചേരി റോളക്സ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിലേക്കും മെമ്പർമാരെയും സഹകാരികളെയും പ്രത്യേകം ക്ഷണിക്കുന്നു. 1.5 പിന്നിട്ട സേവന പാരമ്പര്യവുമായി ഹോം പ്ലസിന്റെ 2 ഷോറൂം മണ്ണുത്തി ബൈപാസ് ജംഗ്ഷനിൽ. ഹോം പ്ലസിന്റെ വിശാലമായ ഷോറൂമിൽ എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും ക്രോക്കറി കളക്ഷൻസ്, കിച്ചൺ അപ്ലയൻസസ്, പ്രഷർ കുക്കർ, നോൺ സ്റ്റിക് പാത്രങ്ങൾ, ഗ്യാസ് സ്റ്റൗ, സ്റ്റീൽ പാത്രങ്ങൾ എന്നിങ്ങനെ ഒരു കിച്ചനിലേക്ക് ആവശ്യമായതെന്തും ഒരൊറ്റ തുടക്കീഴിൽ. ഹോം പ്ലസ്, മോർ ഫോർ യുവർ ഹോം. NH ബൈപാസ് ജംഗ്ഷൻ, മണ്ണുത്തി, ഷൊർണൂർ റോഡ്, തൃശൂർ. ഓർമ്മ വെച്ച കാലം മുതൽ മൈ ബെസ്റ്റ് ഫ്രണ്ട് ഫോർ എവർ, എന്റെ അനിയത്തിക്കുട്ടി, എന്നെ ഞാനാക്കി വളർത്തിയ മൈ സൂപ്പർ ഹീറോ എന്റെ അച്ഛൻ. എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ മൈ ഇൻസ്പിറേഷൻ എന്റെ അമ്മ. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, പകരം വെക്കാനാവില്ല. തൃശൂർ ഗോൾഡൻ ജ്വല്ലേഴ്സ്, പകരം വെക്കാനാകാത്ത ആത്മബന്ധം. ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ വടക്കഞ്ചേരി, ഓപ്പോസിറ്റ് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ ആലത്തൂർ, ഹോസ്പിറ്റൽ ജംഗ്ഷൻ ചിറ്റൂർ. രാജ് കൺസ്ട്രക്ഷൻ വടക്കഞ്ചേരി പുളിങ്കുടം. വിദഗ്ധരുടെ വാസ്തുശാസ്ത്ര വിധി പ്രകാരം പ്ലാനുകൾ തയ്യാറാക്കി നവീന രീതിയിലുള്ള കെട്ടിടങ്ങൾ ഉത്തരവാദിത്തത്തോടുകൂടി നിർമ്മിച്ചു കൊടുക്കുന്നു. വീടുകൾ, സ്കൂളുകൾ, മറ്റ് വ്യാപാര സമുച്ചയങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിന് ബന്ധപ്പെടുക. കെട്ടിട നിർമ്മാണ രംഗത്ത് തുത്യർഹ സേവനവുമായി രാജ് കൺസ്ട്രക്ഷൻ വടക്കഞ്ചേരി പുളിങ്കൂട്ടം. പ്രൊപ്രൈറ്റർ വി രാജൻ. ഇനി വാർത്താ ചരിത്രം. March 20, വർഷത്തിലെ 79 ദിനമാണിത്. 1602 ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ഇതേ ദിവസത്തിലാണ്. പടിഞ്ഞാറൻ അർജന്റീനയിലെ മെൻഡോസ നഗരം ഒരു ഭൂകമ്പത്തിൽ പൂർണ്ണമായി നശിച്ചത് 1821 March 20 ആൽബർട്ട് ഐൻസ്റ്റീൻ ആപേക്ഷികത സിദ്ധാന്തം പ്രസിദ്ധീകരിച്ചത് 1916.
ടുണീഷ്യ ഫ്രാൻസിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതും ഇതേ ദിവസത്തിലാണ്. 1956 ഇത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ മുൻ രൂപമായിരുന്ന യൂറോപ്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ സ്ഥാപിതമായതും 1964. ജാക്ക് ഷിറാക്ക് ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് 1986 മാർച്ച് 20. അമേരിക്കയും സഖ്യരാജ്യങ്ങളും ഇറാഖിനെതിരെ സൈനിക ആക്രമണം തുടങ്ങിയത് 2003. ഇന്നത്തെ വില നിലവാരം: റബ്ബർ ആർസസ് ഫോർ 120 രൂപ, റബ്ബർ ലോട്ട് 105, ഒട്ടുപാൽ 70, കുരുമുളക് 365, ചുക്ക 70 രൂപ മുതൽ 100 ര�ൂപ വരെ, മഞ്ഞൾ 130 രൂപ. സ്വർണം വെള്ളി നിരക്കുകൾ. ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് തൃശൂർ പുളിക്കൻസ് ജ്വല്ലറി, വടുക്കുംചേരി, ആലത്തൂർ. സ്വർണം ഗ്രാമിന് 2805 രൂപ, വെള്ളി ഗ്രാമിന് 40 രൂപ. മാറ്റമില്ലാത്ത മാറ്റ്, നാട്യങ്ങളില്ലാത്ത വ്യാപാരം, തൃശൂർ പുളിക്കൻസ് ജ്വല്ലറി, വടുക്കഞ്ചേരി, ആലത്തൂർ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നുണങ്ങൾ പ്രചരിപ്പിച്ച് LDF സർക്കാരിന്റെ നേട്ടങ്ങളെ മറയ്ക്കാനാണ് ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതെന്ന് മന്ത്രി AK ബാലൻ. ജില്ലാ PSC ഓഫീസിന്റെ കെട്ടിട നിർമ്മാണം 1 വർഷത്തിനകം പൂർത്തിയാക്കുമെന്നും AK ബാലൻ. ആരോഗ്യമേഖലയിൽ സമഗ്ര മാറ്റത്തിനുള്ള നടപടികളുമായി സർക്കാർ മുന്നേറുകയാണെന്ന് മന്ത്രി KK ശൈലജ. പ്രതിരോധത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ആരോഗ്യമേഖലയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി. സമൂഹത്തിന്റെ ആകെ അംഗീകാരം പിടിച്ചുപറ്റാൻ കഴിയുന്നവരായി കലാകാരന്മാർ മാറണമെന്ന് പ്രശസ്ത സിനിമാ താരം KPSC ലളിത. കഠിന പരിശ്രമത്തിലൂടെ മാത്രമേ ഏതൊരാൾക്കും സമൂഹത്തിന്റെ ഉന്നതിയിലെത്തുവാൻ കഴിയുകയുള്ളൂ എന്നും KPSC ലളിത. വിദ്യാഭ്യാസത്തിന്റെ നന്മകൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുവാൻ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കണമെന്ന് KD പ്രസന്നൻ MLA. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് മാത്രമേ സാമൂഹിക അവബോധമുള്ള പൗരന്മാരാകാൻ കഴിയുകയുള്ളൂ എന്നും KD പ്രസന്നൻ. സ്ത്രീ സമൂഹത്തിന് സ്വയം പര്യാപ്തത നേടാൻ കുടുംബശ്രീ പ്രസ്ഥാനങ്ങൾക്ക് കഴിയണമെന്ന് KBABU MLA. സ്ത്രീകൾക്ക് മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാക്കിയെടുക്കുന്നതിൽ കുടുംബശ്രീ പ്രസ്ഥാനം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും KBABU. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.